അച്ചാറുമായിട്ടാണ്. എൻ്റെ ഫേവറേറ്റ് അച്ചാറാണ്. അപ്പോൾ നമുക്ക് പൈനാപ്പിൾ അച്ചാർ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇവിടെ മീഡിയം സൈസിൽ പൈനാപ്പിൾ കട്ട് ചെയ്തിട്ടുണ്ട്. പൈനാപ്പിൾ ഒന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് 1/2 കപ്പ് വാട്ടർ, പൈനാപ്പിൾ മധുരമില്ലാത്ത കാരണം പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഇളക്കിയെടുക്കാം. വെന്ത് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. പൈനാപ്പിൾ ഇപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. ഇനി വേറെ ബൗളിലേക്ക് മാറ്റാം. വേറൊരു ബൗളിലേക്ക് മാറ്റിയതിന് ശേഷം ചൂടായ ഓയിലിലേക്ക് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് കാശ്മീരി ചില്ലി പൗഡർ, ടർമറിക് പൗഡർ, കായം ഇട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഉപ്പിട്ടതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച പൈനാപ്പിൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇളക്കിയതിന് ശേഷം ഇതെല്ലാം മിക്സായി വരുന്നത് വരെ ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് സുർക്ക ചേർക്കുക. ഇതിലേക്ക് വീണ്ടും ആവശ്യത്തിന് ഉപ്പിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടും. അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. ബൈ. അസ്സലാമു അലൈക്കും.